നമസ്കാരം, അമൃതാണ്. ചൈനീസ് അന്തങ്ങളുടെ ചില കണ്ടുപിടുത്തങ്ങൾ, അതായത് ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ചൈനീസ് പ്രോഡക്ട്സ് ഒഴിവാക്കണം എന്നുള്ളത് കൊണ്ട് തന്നെ ഞാൻ ഒരുപാട് കാര്യങ്ങളിൽ ഈ കൊറോണ വന്ന സമയത്തൊക്കെ നമുക്ക് ഒരുപാട് ഗാഡ്ജറ്റ്സ് വാങ്ങിച്ച ഒരു സമയമാണ്. കാരണം വീട്ടിലാണ് ചെറിയ രീതിയിലുള്ള വീഡിയോസൊക്കെ ചെയ്യുമായിരുന്നു, ഒരു രസത്തിന് മകൻ്റെ കൂടെയൊക്കെ വീഡിയോസൊക്കെ ചെയ്യുമായിരുന്നു. പക്ഷേ അതിനൊരു വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു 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 വീഡിയോ പ്രൊഡക്ഷൻ എന്നുള്ള നിലയിൽ അത്രത്തോളം സീരിയസ് ആയിട്ട് കണ്ടിരുന്നില്ല. അപ്പോൾ ഇതൊരു കൊറോണ വന്ന സമയത്താണ് ഇത്തരത്തിൽ വീഡിയോ പ്രൊഡക്ഷന് കൂടുതലൊരു ഇമ്പോർട്ടൻസ് കൊടുക്കണം എന്നുള്ള ഒരു ഇത് കിട്ടി. കാരണം കുറേ കൂടെ സമയമൊക്കെ കിട്ടി, അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ ഈ റൈഡൊക്കെ പോണ സമയത്ത് ഒരു ചെറിയ വീഡിയോ പ്രൊഡക്ഷനൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു റഫ് യൂസിനായിട്ട് വാങ്ങിച്ച ഒരു മൈക്രോഫോണാണ് ഇത്. ചൈനീസ് മെയ്ഡാണ്. മാവനോ എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ പ്രോഡക്റ്റാണ്. ഇതിപ്പോൾ ഞാൻ ഇതിൻ്റെ റിവ്യൂ ചെയ്യല്ല, ഇതൊന്ന് ജസ്റ്റ് അൺബോക്സ് ചെയ്ത് നമുക്ക് നോക്കാം. പക്ഷേ എങ്കിലും ഇതിൻ്റെ ഒരു കോസ്റ്റ് ഇത് വന്നിട്ട് ആമസോണിൽ ഇപ്പോൾ 300 സംതിങ് 373 സംതിങ് ആണ് ഇതിൻ്റെ കോസ്റ്റ്. ഇതിൻ്റെ ആക്ച്വൽ പ്രൈസ് ഇതിൽ അടിച്ചിരിക്കുന്നത് 699 ആണ്. പക്ഷേ എങ്കിലും എനിക്ക് കിട്ടിയത് 370 സംതിങ്ങിന് കിട്ടി. അപ്പം ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം അവരുടെ ഓരോ തരത്തിലുള്ള ഇന്നോവേഷൻസാണ്. നമ്മുടെ നാട്ടിൽ എന്തുകൊണ്ട് ഇത്തരത്തിലുള്ള ഇന്നോവേഷൻസ് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രോഡക്ട്സ്, ഇപ്പോൾ ഒരുപാട് പ്രോഡക്ട്സ് ഇന്ത്യൻ മെയ്ഡായിട്ടുള്ള വരുന്നുണ്ട്. പക്ഷേ എങ്കിൽ പോലും നീഡിനനുസരിച്ച് എന്ന് വെച്ചാൽ നാളെ നമുക്ക് എന്താണ് നീഡ് എന്നുള്ളത് ചൈനക്കാർ വളരെ മുൻകൂട്ടി അവർ പ്രെഡിക്റ്റ് ചെയ്യുന്നു. അല്ല, പ്രെഡിക്റ്റ് ചെയ്യുന്നതാണോ അതേ ഇതിൻ്റെ പിന്നിൽ എന്തെങ്കിലും ഒരു, ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിൽ പറഞ്ഞ കണക്ക് ഇതിൻ്റെ പിന്നിലൊക്കെ ഒരു കെമിസ്ട്രി ഉണ്ടോ എന്ന് പോലും സംശയിക്കത്തക്ക വിധത്തിലാണെന്ന് വെച്ചാൽ നാളെ നമുക്ക് എന്താവശ്യമുണ്ട് എന്നുള്ളത് മുൻകൂട്ടി ചൈനക്കാർക്ക് കാണാൻ കഴിയുന്നു. അതിനനുസരിച്ച് ഇത്തരത്തിലുള്ള പ്രോഡക്ട്സ് വളരെ ചീപ്പായിട്ട് ഇറക്കുകയും ചെയ്യും അവർ. ഇതിൽ ഇത്തരത്തിലൊരു പൗച്ചുണ്ട്, പൗച്ചിനകത്താണെന്ന് തോന്നുന്നു എല്ലാ കോമ്പോണൻസും. അതുപോലെ ഹൗ ടു യൂസ് എന്ന് പറഞ്ഞിട്ടൊരു മാനുവലുണ്ട്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് വീഡിയോസൊക്കെ, ഇതിൻ്റെ കുറേ റിവ്യൂ വീഡിയോസൊക്കെ ഞാൻ യൂട്യൂബിൽ കണ്ടതിൽ എനിക്ക് സൗണ്ടിലൊക്കെ വളരെ സാറ്റിസ്ഫൈഡ് ആണ്. അപ്പോൾ നമുക്ക് റിയൽ ടൈമിൽ സൗണ്ട് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇപ്പം ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ബോയ എന്ന് പറഞ്ഞിട്ടൊരു ഷോർട്ട് ഗൺ മൈക്കാണ്. അതും ചൈനീസ് പ്രോഡക്റ്റ് തന്നെയാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഇതിനെയൊക്കെ നമുക്ക് ഓവർകം ചെയ്യാൻ, അല്ലെങ്കിൽ ഇതിനെ ഒന്ന് റീപ്ലേസ് ചെയ്യത്തക്ക ഒരു ഇന്ത്യൻ പ്രോഡക്റ്റ് ഉണ്ടാകുന്നില്ല എന്നുള്ളത് വളരെ നിരാശാജനകമായ ഒരു കാര്യമാണ്. അപ്പോൾ ഇതുപോലെ കമ്പനിയുടെ ഡീറ്റെയിൽസ് ഒക്കെ അറിയത്തക്ക വിധത്തിലൊരു സ്കാൻ കോഡും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അവരുടെ വെബ്സൈറ്റും അവരുടെ പ്രൊമോഷണൽ ആയിട്ടുള്ള കുറച്ച് ലീഫ്ലെറ്റ്സ് ആണ്. അപ്പോൾ ഇത് നമുക്കൊന്ന് തുറന്നു നോക്കാം. വീഡിയോയിൽ ഇത് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് അറിയത്തില്ല. അപ്പോൾ ഇത് പല റിവ്യൂസും കണ്ടപ്പോഴത്തേക്ക് അത്യാവശ്യം ക്വാളിറ്റി ഉള്ളതായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ എനിക്ക് പ്രധാനമായിട്ട് ഈ ഒരു പിന്നും എനിക്ക് വളരെ ആവശ്യമായിരുന്നു. കാരണം ഇത് വന്നിട്ട് നമ്മുടെ മൊബൈലിലൊക്കെ കണക്ട് ചെയ്യുന്ന, അതായത് TRRS to TRS എന്ന് പറയുന്നൊരു പിന്നാണ്. ഇത് നമുക്ക് മൊബൈലിലൊക്കെ കണക്ട് ചെയ്യത്തക്ക വിധത്തിലുള്ള ഒരു TRRS പിന്നാണ്. ഇത് നമുക്ക് കൺവേർട്ട് ചെയ്ത് TRS പ്ലഗായിട്ട് മാറ്റാനായിട്ടുള്ള ഒരു പിന്നാണ്, ഒരു അഡീഷണൽ അഡാപ്റ്ററാണിത്. അപ്പോൾ നമുക്ക് വേറെ എന്തൊക്കെ ഉണ്ടെന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇതിനകത്ത് വേറെ ഒന്നുമില്ല. അത്യാവശ്യം നല്ലൊരു പൗച്ചാണിത്, വെറും ലെതറൊന്നുമല്ല, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളൊരു പൗച്ചാണ്. ഇതിൽ 2 പിൻ എന്തിനാണ് കൊടുത്തിരിക്കുന്നതെന്ന് അറിയാൻ ഇനി അത് നോ ഐഡിയ. പക്ഷെ മൈക്ക് അത്യാവശ്യം ക്വാളിറ്റി ഉള്ള, അതിൻ്റെ വയറൊക്കെ അത്യാവശ്യം ക്വാളിറ്റിയൊക്കെ ഉണ്ട്. പിന്നെ ഒരു 2 മീറ്റർ ലെങ്ത് ഉണ്ട്. അപ്പോൾ ഇതെനിക്ക് റൈഡ് ചെയ്യുന്ന സമയത്ത് ഹെൽമെറ്റിനകത്ത് പ്ലേസ് ചെയ്യാം എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് ഞാൻ ഇത് വാങ്ങിച്ചത്. അതായത് ഗോപ്രോ ചെസ്റ്റ് മൗണ്ട് ചെയ്തിട്ട് ഈ മൈക്ക് നമുക്ക് അകത്തേക്ക് എടുത്ത് ഹെൽമെറ്റിനകത്ത്, അതായത് ഫുള്ളി കവേർഡ് ആയിട്ടുള്ള ഹെൽമെറ്റ് ആകുമ്പോൾ അകത്ത് എവിടെയെങ്കിലും നമുക്ക് കൊണ്ടുവന്ന് സ്റ്റിക്ക് ചെയ്ത് വെച്ചിരുന്നാൽ മതി. അപ്പോൾ നമുക്ക് മൗത്ത് പീസുമായിട്ട് മൗത്തിനടുത്ത് വരത്തക്ക വിധത്തിൽ എവിടെയെങ്കിലും സ്റ്റിക്ക് ചെയ്ത് വെച്ചിരുന്നാൽ മതി. അപ്പോൾ ആ ഒരു പർപ്പസിന് ഇത് കൊള്ളാം. പിന്നെ അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്. എൻ്റെ അടുത്ത് മറ്റൊരു നല്ല മൈക്ക് ഇരിപ്പുണ്ട്. അപ്പോൾ നമ്മൾ റൈഡൊക്കെ പോണ സമയത്ത് നമ്മൾ അത്തരത്തിൽ നല്ലൊരു മൈക്കുമായിട്ട് പോയി കഴിഞ്ഞാൽ അതിനെന്തെങ്കിലും ഡാമേജ് ആയി പോയി കഴിഞ്ഞാൽ അതിൻ്റെ കോസ്റ്റ് വെച്ചിട്ട് എനിക്കത് അത്ര വേർത്തല്ല. ഇതാകുമ്പോഴത്തേക്ക് നമുക്കൊന്ന് അടിച്ചു പോയാലും ഒന്നും കൂടെ വാങ്ങാൻ വലിയ നഷ്ടം വരത്തില്ല. അതുകൊണ്ട് 300 കോസ്റ്റുള്ളൂ. ഞാൻ പറഞ്ഞതിന് കാര്യം എൻ്റെ കയ്യിൽ ഇരിക്കുന്ന ഒരു ഷോർ എന്ന് പറഞ്ഞിട്ടൊരു മൈക്കാണ്. അത് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളതുമാണ്, നല്ല കോസ്റ്റ്ലിയാണ്. അപ്പോൾ അത് ഞാനടുത്ത് റഫ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് കംപ്ലൈൻറ്റ് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് ക്ലിപ്പ് ചെയ്തിട്ട്, അതിൻ്റെ ക്ലിപ്പിംഗ് ഒക്കെ വളരെ മോശമാണ്, കുഴപ്പമില്ല. അല്ല, ഇതിലിങ്ങനെ ഷീറ്റ് ഉണ്ട്, അത് ക്ലിപ്പ് ലോക്കിടത്തൊക്കെ വിധത്തിലുള്ളൊരു പാർട്ടുണ്ട് ഇതിന്. ഓക്കെ, ഫൈൻ. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്കിതിൻ്റെ റിയൽ ടൈം പെർഫോമൻസ് എന്താണെന്നൊന്ന് വെച്ച് നോക്കാം. ഇതാണ് ഞാൻ പറഞ്ഞ TRRS to TRS പിൻ, കൺവേർട്ടിംഗ് പിന്നാണ്. അപ്പോൾ ഇത് നമുക്ക് ഓർഡിനറി DSLR ക്യാമറാസിലൊക്കെ ഈ ഒരു പിന്നും കൂടെ ഉണ്ടെങ്കിൽ ഇത് കണക്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇതിപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്ന ഗോപ്രോയിലും ഈ സെയിം അഡാപ്റ്ററും കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ ഇത് കണക്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇത്രയും വെച്ചിട്ട് നമുക്കിത് ഗോപ്രോയിൽ കണക്ട് ചെയ്യാൻ പറ്റും. ഗോപ്രോയിലല്ല, ഗോപ്രോയുടെ മൈക്ക് അഡാപ്റ്ററിൽ കണക്ട് ചെയ്യാൻ പറ്റും. ഇത് റൈഡേഴ്സിനും അല്ലെങ്കിൽ ട്രാവൽ വ്ളോഗേഴ്സിനും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല ഗാഡ്ജറ്റാണ്.
അപ്പോൾ നമുക്കിതൊന്ന് കണക്ട് ചെയ്ത് നോക്കാം. ഇപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്നത് വന്നിട്ട് ബോയ എന്ന് പറഞ്ഞിട്ട് അതൊരു ചൈനീസ് പ്രോഡക്റ്റാണ്. ബട്ട് അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റാണ്. അത് വന്നിട്ട് ഒരു ഷോർട്ട് ഗൺ മൈക്കാണ്. അത് ഏതാണ്ട് ഒരു 2000 സംതിങ് അങ്ങോട്ട് കോസ്റ്റ് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിതൊന്ന് കണക്ട് ചെയ്യും. അപ്പോൾ ഇനി ഇതിൻ്റെ സൗണ്ട് എങ്ങനെയുണ്ട് ആ ഒരു കമ്പാരിസൺ ഒന്ന് നമുക്ക് ചെയ്ത് നോക്കാം. എത്രത്തോളം സൗണ്ടിൽ വ്യത്യാസം വന്നിട്ടുണ്ടെന്നുള്ള ഒരു കമ്പാരിസൺ നമുക്കൊന്ന് നോക്കാം. ഇതിലിപ്പോൾ പഫുണ്ട്. ഇനി നമുക്ക് ഈ പഫ് ഒന്ന് ഊരിയിട്ട് നോക്കാം. ഹലോ ചെക്ക്, ഹലോ ഓക്കെ ഫൈൻ. അപ്പോൾ അതുപോലെ തന്നെ വീഡിയോ പ്രൊഡക്ഷനൊക്കെ ചെയ്യുന്ന സമയത്ത് ഞാനിപ്പോൾ ചെറിയ രീതിയിൽ വീഡിയോ പ്രൊഡക്ഷനൊക്കെ ചെയ്യുന്നുണ്ട്. ചെറിയ വീഡിയോ പ്രൊഡക്ഷനൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് വേണമെങ്കിൽ ഒരു ബാക്കപ്പ് സൗണ്ട് എടുക്കാനായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഫോണിൽ തന്നെ ഒരു ബാക്കപ്പ് സൗണ്ടും കൂടെ എടുക്കാനും കൂടെ നമുക്ക് കാരണം ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ചിലപ്പോൾ നമ്മൾ വല്ല ചെറിയ ഇൻ്റർവ്യൂസോ അല്ലെങ്കിൽ ചെറിയ വളരെ സീരിയസ് ആയിട്ട് എന്തെങ്കിലും ഒരു ടോപ്പിക്ക് ഡിസ്കസ് ചെയ്യുന്ന സമയത്തൊക്കെ നമുക്കൊരു ബാക്കപ്പ് സൗണ്ടും കൂടെ ഇത് വെച്ച് വേണമെങ്കിൽ കൊടുക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും സൗണ്ടിൻ്റെ ആ ഒരു വ്യത്യാസം എത്രത്തോളമാണെന്ന് എനിക്കൊന്ന് മനസ്സിലാക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഞാനിതൊന്ന് ചെക്ക് ചെയ്തത്. അപ്പോൾ ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം ഇത്തരത്തിലുള്ള ഒരുപാട് പ്രോഡക്ട്സ് നമ്മുടെ രാജ്യത്തിൽ, അതായത് നമുക്കറിയാം ഇപ്പോൾ യൂട്യൂബിലായിരുന്നാലും വീഡിയോ ബ്ലോഗിങ് എന്ന് പറയുന്നത് വളരെ ഒരു പാഷനോട് കൂടി എന്ന് വെച്ചാൽ ഏത് ഫീൽഡിലും പാഷനേറ്റ് ആയിട്ടുള്ള ആളുകൾ അത് അവരുടെ എക്സ്പീരിയൻസ് ഒരു വിഷ്വൽ ഫോമാറ്റിലാക്കാനെന്ന് ഒരുപാട് ആളുകൾ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് തരത്തിലുള്ള ക്രിയേറ്റീവ് കഴിവുകളായിരുന്നാലും അതിനെ നമുക്കൊരു വിഷ്വൽ ഫോമാറ്റിലാക്കി നമുക്ക് ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കാൻ ഇന്ന് ഒരു മിനിമം ഒരു സ്മാർട്ട് ഫോൺ ബയർക്ക് അല്ലെങ്കിൽ ഒരു സ്മാർട്ട് ഫോൺ യൂസർക്ക് സാധിക്കുന്ന ഒരു കാലത്താണ് നമ്മളിന്ന് ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ വീഡിയോ ബ്ലോഗിങ് എന്ന് പറഞ്ഞാൽ വെറും ഒരു ബ്ലോഗിങ് അല്ല, അതിനപ്പുറത്തേക്ക് നമ്മുടെ സ്കിൽസ് നമ്മൾ എക്സ്പ്ലോർ ചെയ്യണം. നമുക്ക് എന്ത് ക്രിയേറ്റീവ് കഴിവുകളുണ്ട് അതിനെ എക്സ്പ്ലോർ ചെയ്യുക. അപ്പോൾ ആ ക്രിയേറ്റീവ് എബിലിറ്റീസിനെ മനസ്സിലാക്കിയിട്ട് എന്ത് എനിക്ക് കൺസിസ്റ്റന്റ് ആയിട്ട് ചെയ്യാൻ കഴിയും. കാരണം നമ്മൾ ഈ സോഷ്യൽ പ്ലാറ്റ്ഫോംസ് ആയിട്ടുള്ള ഫേസ്ബുക്ക് ആയിരുന്നാലും യൂട്യൂബ് ആയിരുന്നാലും ദേ ആർ ഓൾസോ ഡൂയിങ് ബിസിനസ്. അവർക്കും ഇതൊരു ബിസിനസ്സാണ്. അപ്പോൾ ആ ബിസിനസ്സിനെ കൺസിസ്റ്റന്റ് ആയിട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ നമ്മളും കൺസിസ്റ്റന്റ് ആയിട്ട് അതിനകത്ത് വർക്ക് ചെയ്യണം. ഇപ്പോൾ ഞാനും കുറേ നാളുകളായിട്ട് വീഡിയോ ഒക്കെ ചെയ്യുമായിരുന്നു, പക്ഷേ അതൊരു കൺസിസ്റ്റന്റ് ആയിട്ട് എനിക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഇപ്പം എൻ്റെ സബ്ജക്റ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോസൊക്കെ ചെയ്യുമായിരുന്നു, അത് കൺസിസ്റ്റന്റ് ആയിട്ട് ചെയ്യുമായിരുന്നു. കാരണം അതിൻ്റെ ബ്രെഡ് വിന്നിങ് എൻ്റെ ജോബായിരുന്നു. പക്ഷേ എങ്കിലും ഇപ്പോഴാണ് ഈ ഒരു കൊറോണയൊക്കെ വന്നപ്പോഴാണ് ഇത് കുറച്ചും കൂടെ ഒന്ന് ഈ ബ്ലിസ്ഫുൾ ജേർണി എന്ന് പറയുന്ന ഒരു ചാനലിനെ ഒന്നും കൂടെ ഒന്ന് ഡെവലപ്പ് ചെയ്തെടുക്കണം, അല്ലെങ്കിൽ അതിനൊരു കൃത്യമായ ഒരു ഡെഫിനിഷനിലോട്ട് എത്തണം എന്നൊക്കെ ചിന്തിച്ച് ഇത്തരത്തിൽ വീഡിയോസൊക്കെ ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ ഇങ്ങനെ വീഡിയോസൊക്കെ ചെയ്യുന്നത് തന്നെ നമ്മൾ എന്തെങ്കിലും ഒരു വീഡിയോ ചെയ്താൽ അതിനകത്തൂടെ എന്തെങ്കിലും ഒരു ഇൻഫർമേഷൻ കൂടി ഷെയർ ചെയ്യണം എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് ഞാനിതിപ്പോൾ ഇത് എടുത്ത് ഷെയർ ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ കുറച്ചുകൂടെ യൂസ് ചെയ്തിട്ടുള്ള ഒരു ഡീറ്റെയിൽഡ് റിവ്യൂവും അതുപോലെ ഞാൻ പറഞ്ഞ ആ ഒരു റോയൽ എൻഫീൽഡിൻ്റെ ഒരു വെബ് സീരീസ് നമുക്ക് ഉടൻ തന്നെ കാണാം. കാരണം ഞാൻ അതിൻ്റെ ആ യാത്രയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ഗാഡ്ജറ്റും കൂടെ വാങ്ങിച്ചത്. ഇതാകുമ്പോഴത്തേക്ക് ഇത്തിരി റഫ് യൂസ് ചെയ്യാം എന്നുള്ള ഉദ്ദേശത്തിലാണ് വാങ്ങിച്ചത്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. താങ്ക് യു ഫോർ വാച്ചിങ്.